ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു ബോക്സിനകത്തിരിക്കുന്ന ഈ ഒരു സാധനമാണ്. നമുക്ക് നേരെ അൺബോക്സ് ചെയ്യാം. ഓൾറെഡി ഞാൻ ഇത് അൺബോക്സ് ചെയ്തിരുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സംഭവം കണ്ടോ ഗൈസ്, ഇത് നമ്മുടെ മുടിയൊക്കെ ഉണക്കാൻ പറ്റുന്ന ഹെയർ ഡ്രയർ ആണ്. അടിപൊളി ഐറ്റം ആണ്. ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ തുറക്കുമ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ള മെനു കാർഡ് അവിടെ കാണും. നമുക്ക് അവിടെ ഇടാം. അതിനുശേഷം നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ അടപ്പ് ഇവിടെ കാണാം. അത് നമുക്ക് ഇവിടെ വെക്കാം. അതിനുശേഷം നമുക്കിത് മെയിൻ സാധനം എടുക്കാം. ഈ ഒരു കാണുന്ന സംഭവമാണ് ഗൈസ്, കണ്ടോ, ഒയറുണ്ട്. നമുക്ക് ആ ഒയർ ഇവിടെ കൊടുക്കാം. അതിനുശേഷം ഈ ഒരു സാധനം ഇല്ലേ, അത് നമുക്ക് ഇവിടെ കണക്ട് ചെയ്യാം. ഗൈസ്, ഇത്ര ഈസിയുള്ള സംഭവമാണ്. നമ്മുടെ കുളിച്ചതിന് ശേഷം നമ്മുടെ മുടിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്.